ഗുഡ് ആഫ്റ്റർനൂൺ ഹൺഡ്രഡ് ന്യൂസിലേക്ക് സ്വാഗതം. നോക്കാം 100 വാർത്തകൾ വളരെ വേഗം. ആദ്യം പ്രധാന വാർത്തകൾ. ജപ്പാൻ മുൻ പ്രധാനമന്ത്രി ഷിൻസോ ആബേയ്ക്ക് വെടിയേറ്റു. ആക്രമണം നാറാ നഗരത്തിലെ പൊതുയോഗത്തിനിടെ. ചികിത്സയ്ക്കിടെ ഹൃദയാഘാതം സംഭവിച്ചെന്ന് ആശുപത്രി അധികൃതർ. വെടിയുതിർത്തത് 2 തവണ എന്ന് ദൃക്സാക്ഷികൾ. അക്രമി പോലീസ് കസ്റ്റഡിയിൽ. ഇന്ത്യയുടെ പ്രാർത്ഥനകൾ ആബേയ്ക്കൊപ്പമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ഭരണഘടനയെ അവഹേളിച്ചു എന്ന പരാതിയിൽ സജി ചെറിയാൻ MLA സ്ഥാനം രാജിവെക്കണമെന്ന ആവശ്യം ശക്തമാക്കി പ്രതിപക്ഷം. CPIM നിലപാട് വ്യക്തമാക്കണമെന്ന് പ്രതിപക്ഷ നേതാവ് VD സതീശൻ. പ്രസ്താവന തള്ളിപ്പറയാത്ത CPIM നിലപാട് വിസ്മയിപ്പിക്കുന്നതാണ്. സജി ചെറിയാനെ തള്ളിപ്പറയാൻ മുഖ്യമന്ത്രിയോ CPIM നേതൃത്വമോ തയ്യാറാകുന്നില്ലെന്നും VD സതീശൻ. പുതിയ മന്ത്രി വേണമോ എന്നതിൽ തീരുമാനമെടുക്കാൻ CPIM സംസ്ഥാന സെക്രട്ടേറിയറ്റ് തുടങ്ങി. പങ്കെടുക്കാതെ സജി ചെറിയാൻ. ചെങ്ങന്നൂരിൽ പരിപാടിയിൽ പങ്കെടുക്കാനുണ്ടെന്നാണ് വിശദീകരണം. ഭരണഘടനയെ അവഹേളിച്ചു എന്ന പരാതിയിൽ സജി ചെറിയാൻ MLAക്കെതിരായ കേസ് തിരുവല്ല 1-ാം ക്ലാസ് മാജിസ്ട്രേറ്റ് കോടതി ഇന്ന് പരിഗണിക്കും. കോടതി നിലപാട് നിർണായകം. സജി ചെറിയാനെതിരെ കീഴ്വായ്പൂർ പോലീസ് കേസെടുത്തതിന് പിന്നാലെയാണ് കോടതി കേസ് പരിഗണിക്കുന്നത്. സജി ചെറിയാനെതിരെ കോൺഗ്രസ് MP ബെന്നി ബെഹനാൻ നൽകിയ പരാതി ഗവർണറുടെ പരിഗണനയ്ക്ക് വിട്ട് രാഷ്ട്രപതി രാംനാഥ് കോവിന്ദ്. ക്യാബിനറ്റ് സെക്രട്ടറി വഴിയാണ് നടപടി. പരാതി പരിശോധിച്ച് അടിയന്തരമായി ഉചിതമായ നടപടി സ്വീകരിക്കാൻ ഗവർണർക്ക് രാഷ്ട്രപതിയുടെ നിർദ്ദേശം. യൂത്ത് കോൺഗ്രസ് ചിന്തൻ ശിബിറിനിടെ പീഡനമെന്ന ആരോപണത്തിൽ വിശദീകരണം തേടി കോൺഗ്രസ് നേതൃത്വം. പരാതി സംഘടനയ്ക്കകത്ത് ഒതുക്കില്ലെന്ന് പ്രതിപക്ഷ നേതാവ് VD സതീശൻ. ഏതെങ്കിലും പെൺകുട്ടിക്ക് പരാതി ഉണ്ടെങ്കിൽ പോലീസിലേക്ക് പരാതി കൊടുക്കുമെന്നും പ്രതിപക്ഷ നേതാവ്. യൂത്ത് കോൺഗ്രസ് ചിന്തൻ ശിബിരത്തിലെ പീഡന പരാതിയിൽ സംസ്ഥാന പ്രസിഡന്റിനോട് വിശദീകരണം തേടിയെന്ന് KPCC അധ്യക്ഷൻ K.സുധാകരൻ. പരാതിയെക്കുറിച്ച് കൂടുതൽ പഠിച്ചിട്ടില്ലെന്നും ചെറിയ പരാതി മാത്രമാണെന്നും K.സുധാകരൻ. യൂത്ത് കോൺഗ്രസ് ക്യാമ്പിലെ പീഡനാരോപണത്തിൽ നിലപാട് മാറ്റി പരാതിക്കാരി. ലൈംഗിക അതിക്രമം ഉണ്ടായിട്ടില്ലെന്നും നേതൃത്വത്തിന് കത്ത് നൽകിയിട്ടില്ലെന്നും വിശദീകരണം. പരാതി പോലീസിന് കൈമാറാതെ യൂത്ത് കോൺഗ്രസ് ഒതുക്കിത്തീർക്കാൻ ശ്രമിക്കുന്നതെന്ന് യുവമോർച്ച ആരോപിക്കുന്നു. പരാതിയിൽ നിയമപരമായ നടപടിയെന്നാണ് സ്വീകരിക്കേണ്ടതെന്ന് DYFI. യൂത്ത് കോൺഗ്രസ് ക്യാമ്പിലെ പീഡന പരാതി അതീവ ഗൌരവമുള്ളതെന്ന് DYFI സംസ്ഥാന സെക്രട്ടറി VK സനോജ്. അച്ചടക്ക നടപടി സംബന്ധിച്ച പ്രസ്താവനയിൽ വ്യക്തതയില്ല. ഇതാണോ സെമി കേഡറെന്ന് കോൺഗ്രസ് വ്യക്തമാക്കണം. എല്ലാ അസാൻമാർഗിക പ്രവർത്തനങ്ങളുടെയും കൂടാരമായി കോൺഗ്രസ് മാറിയെന്നും VK സനോജ്. പാലക്കാട് ധോണിയിൽ പ്രഭാത നടത്തിട്ടിറങ്ങിയ ആളെ കാട്ടാന ചവിട്ടിക്കൊന്നു. മരിച്ചത് പയറ്റാങ്കുന്ന് സ്വദേശി ശിവരാമൻ. മൃതദേഹം പാലക്കാട് ജില്ലാ ആശുപത്രിയിലേക്ക് മാറ്റി. DF ഓഫീസ് ഉപരോധിച്ച് CPIM. കാട്ടാന ശല്യം ഒഴിവാക്കാൻ അടിയന്തര നടപടി വേണമെന്ന് ആവശ്യം. പാലക്കാട് ധോണിയിൽ നടക്കാനിറങ്ങിയയാളെ ആന ചവിട്ടിക്കുന്ന സംഭവത്തിൽ വനംവകുപ്പ് ഉദ്യോഗസ്ഥരുടെ ഭാഗത്ത് വീഴ്ചയുണ്ടോ എന്ന് പരിശോധിക്കുമെന്ന് മന്ത്രി AK ശശീന്ദ്രൻ. കൃത്യമായ നടപടികൾ ഉറപ്പാക്കാൻ കലക്ടർക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ടെന്നും മന്ത്രി. കലക്ടറുടെ റിപ്പോർട്ട് കിട്ടിയ ശേഷം വീഴ്ച പരിശോധിക്കുമെന്നും AK ശശീന്ദ്രൻ. CPIM വയനാട് ജില്ലാ സെക്രട്ടറിയുടെ മകൻ ഉൾപ്പെട്ട നിയമന വിവാദത്തിൽ അന്വേഷണ റിപ്പോർട്ട് പൊതുവിദ്യാഭ്യാസ ഡയറക്ടർക്ക് കൈമാറി. റിപ്പോർട്ട് തയ്യാറാക്കിയത് സ്കൂൾ രേഖകൾ പരിശോധിച്ച ശേഷം. മാനന്തവാടി AU നിന്നും വിവരങ്ങൾ തേടി. കണ്ണൂർ സർവകലാശാല ബോർഡ് ഓഫ് സ്റ്റഡീസ് നിയമനത്തിൽ VC ശുപാർശ തിരിച്ചയച്ച് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ. ബോർഡ് ഓഫ് സ്റ്റഡീസ് അംഗങ്ങളുടെ പട്ടികയാണ് മടക്കിയത്. 72 ബോർഡുകളിലേക്കുള്ള പട്ടികയാണ് VC നൽകിയിരുന്നത്. ഉത്തരാഖണ്ഡിലെ നദിയിൽ കാർ ഒഴുക്കിൽപ്പെട്ട് 9 പേർ മരിച്ചു. രാമനഗറിലെ ധേല നദിയിലാണ് അപകടം. അടുത്ത 5 ദിവസങ്ങളിൽ രാജ്യവ്യാപകമായി ശക്തമായ മഴയ്ക്ക് സാധ്യതയെന്ന് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം. കേരളത്തിൽ വ്യാപക മഴയ്ക്ക് സാധ്യത. 12 ജില്ലകളിൽ യെല്ലോ അലേർട്ട്. കാസർഗോഡ്, കണ്ണൂർ ജില്ലകളിലും ഇടുക്കി ജില്ലയിലെ ദേവികുളം താലൂക്കിലും ഇന്ന് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി. തീരമേഖലയിൽ കടലാക്രമണം രൂക്ഷം. ലൈഫ് മിഷൻ കേസിൽ സ്വപ്ന സുരേഷിന് CBI നോട്ടീസ്. തിങ്കളാഴ്ച കൊച്ചി ഓഫീസിൽ ഹാജരാകാൻ നിർദ്ദേശം. CBI നീക്കം. സരിത്തിനെ ചോദ്യം ചെയ്തതിന് പിന്നാലെ. സ്വപ്നയെ ജീവിക്കാൻ സമ്മതിക്കില്ല എന്ന് സർക്കാർ തീരുമാനിക്കുന്നത് ശരിയല്ലെന്ന് VD സതീശൻ. ക്രൈംബ്രാഞ്ചിനെതിരായ സ്വപ്ന സുരേഷിന്റെ ആരോപണം ശ്രദ്ധിക്കണം. സ്വപ്നയെ പുകച്ച് പുറത്തു ചാടിച്ചത് ശരിയല്ല. അന്നം മുട്ടിച്ചു എന്ന് പറയുന്നത് ഗുരുതരമായ കാര്യമെന്നും പ്രതിപക്ഷ നേതാവ്. തിരുവനന്തപുരം കല്ലയം മർദ്ദന കേസിലെ പ്രതി അജിത്ത് റിമാൻഡിലിരിക്കെ മരിച്ചു. ആന്തരിക രക്തസ്രാവത്തെ തുടർന്നാണ് മരണം. യുവാവിനെ തട്ടിക്കൊണ്ടുപോയി ക്രൂരമായി മർദ്ദിച്ച കേസിലെ പ്രതിയാണ് അജിത്ത്. തിരുവനന്തപുരത്ത് മകളുടെ മുന്നിൽ വെച്ച് പിതാവിനെ കയ്യേറ്റം ചെയ്യാൻ ശ്രമിച്ച DYSPക്കെതിരെ നടപടി വേണമെന്ന ആവശ്യം ശക്തം. കുടുംബം ഇന്ന് മുഖ്യമന്ത്രിക്കും DGPക്കും പരാതി നൽകും. ബാലാവകാശ കമ്മീഷന് സംസ്ഥാന പോലീസ് മേധാവിയിൽ നിന്ന് വിശദീകരണം തേടിയേക്കും. നടിയെ ആക്രമിച്ച ദൃശ്യങ്ങളടങ്ങിയ മെമ്മറി കാർഡ് വീണ്ടും ഫോറൻസിക് ടെസ്റ്റിനായി അയച്ചു. നടപടി ഹൈക്കോടതിയുടെ നിർദ്ദേശപ്രകാരം.
ഇന്ത്യ ചൈന സൈനിക തല ചർച്ചകൾ പുനരാരംഭിക്കുന്നു. ഇരു രാജ്യങ്ങളുടെയും വിദേശകാര്യമന്ത്രിമാർ നടത്തിയ ചർച്ചകളുടെ തുടർച്ചയായാണ് നടപടി. തീയതി അടക്കമുള്ളവ ഇരു രാജ്യങ്ങളുടെയും സൈനിക മേധാവികൾ ഉടൻ തീരുമാനിക്കും. ആന്ധ്രാപ്രദേശിലെ പാടേരുവിൽ നിന്നുള്ള കഞ്ചാവ് കടത്ത് സംഘത്തെ കണ്ടെത്താൻ ആലുവ റൂറൽ എസ്പിയുടെ നേതൃത്വത്തിൽ പ്രത്യേക സംഘം. ഒന്നര വർഷത്തിനിടെ പിടിച്ചത് 1000 കിലോ കഞ്ചാവ്. ഏജന്റുമാർക്കെതിരെയും കടുത്ത നടപടി. കൊല്ലം കുളത്തൂപ്പുഴയിൽ നടുറോട്ടിൽ കത്തിവീശി ആക്രമണം. വഴിയോര കച്ചവടക്കാരുടെ ഏറ്റുമുട്ടലാണ് കത്തിവീശലിൽ കലാശിച്ചത്. 2 പേർക്ക് പരുക്കേറ്റു. ആന്ധ്രയിൽ മണിക്കൂറുകളായി പിടിച്ചിട്ടിരുന്ന കേരള എക്സ്പ്രസ് യാത്ര തുടങ്ങി. നെല്ലൂരിനും ഗുണ്ടൂരിനും ഇടയിലാണ് കുടുങ്ങിയത്. കടുത്ത ചൂടിൽ വെള്ളം പോലും കിട്ടാത്ത വലഞ്ഞ യാത്രക്കാരുടെ ദുരിതം 24 ആണ് പുറത്തെത്തിച്ചത്. തിരുവനന്തപുരം കോർപ്പറേഷനിലെ കെട്ടിട നമ്പർ ക്രമക്കേടിൽ അറസ്റ്റ്. ഉടനെന്ന് അന്വേഷണ സംഘം. മുഖ്യപ്രതികളെക്കുറിച്ച് അന്വേഷണ സംഘത്തിന് വ്യക്തമായ സൂചനകൾ ലഭിച്ചു. കോർപ്പറേഷൻ ആസ്ഥാനത്തെ ഡിജിറ്റൽ തെളിവുകൾ ശേഖരിച്ച് അന്വേഷണ സംഘം. ആലപ്പുഴ നഗരസഭയിലെ കെട്ടിട നമ്പർ ക്രമക്കേടിൽ നഗരസഭ റവന്യൂ വിഭാഗം അന്വേഷണം ആരംഭിച്ചു. കെട്ടിടങ്ങൾ നിർമ്മിച്ചത് ചട്ടങ്ങൾ പാലിക്കാതെ എന്ന റവന്യൂ വിഭാഗത്തിന്റെ കണ്ടെത്തൽ. ബഫർ സോൺ വിഷയത്തിൽ കേരളത്തിലെ കർഷകർക്ക് ആശ്വസിക്കാനുള്ള വാർത്ത വന്നുവെന്ന് മന്ത്രി എ കെ ശശീന്ദ്രൻ. കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രി ജനങ്ങളുടെ ആശങ്കകൾ സംബന്ധിച്ച് കേരളത്തോട് ചർച്ച ചെയ്യാമെന്ന് അറിയിച്ചിട്ടുണ്ടെന്ന് മന്ത്രി. അനധികൃത ഫോൺ ചോർത്തൽ കേസിൽ മുംബൈയിലെ 10 ഇടങ്ങളിൽ CBI റെയ്ഡ്. മുംബൈ പോലീസ് മുൻ കമ്മീഷണർ സഞ്ജയ് പാണ്ഡെക്കെതിരെ രജിസ്റ്റർ ചെയ്ത കേസിലാണ് നടപടി. നാഷണൽ സ്റ്റോക്ക് എക്സ്ചേഞ്ചുമായി ബന്ധപ്പെട്ട് നടത്തിയ ഫോൺ ചോർത്തലിലാണ് റെയ്ഡ്. മഹാരാഷ്ട്രയിൽ ഏക്നാഥ് ഷിൻഡെയെ മുഖ്യമന്ത്രിയാക്കിയ തീരുമാനത്തിനെതിരെ ഹർജി ഈ മാസം 11 സുപ്രീംകോടതി പരിഗണിക്കും. ഉദ്ധവ് താക്കറെ പക്ഷമാണ് ഹർജി നൽകിയത്. ഗവർണറുടെ തീരുമാനത്തെ ചോദ്യം ചെയ്താണ് ഹർജി. രാജ്യത്തെ പ്രതിദിന കോവിഡ് കേസുകളിൽ കുറവ്. 24 മണിക്കൂറിനിടെ സ്ഥിരീകരിച്ചത് 15,899 പോസിറ്റീവ് കേസുകളും 38 മരണവും. ദേശീയ വാർത്തകൾ. പുൽവാമയിലെ അവന്തിപോറയിൽ അറസ്റ്റിലായ ഭീകരിൽ നിന്ന് ആയുധങ്ങളും സ്ഫോടക വസ്തുക്കളും കണ്ടെടുത്തു. പിടിയിലായത് അൽബാദർ ഭീകരവാദ സംഘടനയിലെ ഭീകരൻ. അഗ്നിപഥ് പദ്ധതിയിൽ ഗൂർഖകളെയും നിയമിക്കുന്നു. ഡാർജിലിംഗിലെയും ഖോരഗ്പൂരിലെയും ഗൂർഖ റെജിമെന്റിലേക്കാണ് നിയമനം. അഗ്നിപഥിലെ എല്ലാ വ്യവസ്ഥകളും പാലിച്ചാണ് നിയമനം. വിദേശ നാണയ കരുതൽ ശേഖരത്തിൽ ഉണ്ടാകുന്ന കുറവിൽ ആശങ്ക വേണ്ടെന്ന് കേന്ദ്രം. വ്യാപാര കമ്മിയുടെയും വിദേശ കടത്തിലെയും വർധന അടുത്ത മാസങ്ങളിൽ നിയന്ത്രണ വിധേയമാകുമെന്നും കേന്ദ്രം. നൂപുർ ശർമ്മയെ വധിക്കുമെന്ന് ഭീഷണിപ്പെടുത്തിയയാളെ അറസ്റ്റ് ചെയ്ത് ഉത്തർപ്രദേശ് പോലീസ്. നസീർ എന്നയാളാണ് അറസ്റ്റിലായത്. സംഭവത്തിൽ FIR രജിസ്റ്റർ ചെയ്തു. കോൺഗ്രസ് രാജ്യത്തെ പരിതാപകരമായ അവസ്ഥയിലേക്ക് എത്തിച്ചെന്ന് കർണാടക മുഖ്യമന്ത്രി ബസവരാജ് ബൊമ്മെ. മഹാത്മാഗാന്ധിയുടെ നാമം കോൺഗ്രസ് പ്രവർത്തകർ ദുരുപയോഗം ചെയ്തുവെന്നും വിമർശനം. ഈ വാഹന നയത്തിന് അംഗീകാരം നൽകി ഛത്തീസ്ഗഡ് സർക്കാർ. മുഖ്യമന്ത്രി ഭൂപേഷ് ബാഗലിന്റെ അധ്യക്ഷതയിൽ ചേർന്ന മന്ത്രിസഭാ യോഗത്തിലാണ് ഛത്തീസ്ഗഡ് EV പോളിസിക്ക് അനുമതി നൽകിയത്. ആത്മീയ നേതാവ് ദലൈ ലാമ അടുത്തയാഴ്ച ജമ്മുകശ്മീർ, ലഡാക്ക് എന്നിവിടങ്ങളിൽ സന്ദർശനം നടത്തും. 2 വർഷത്തിന് ശേഷമുള്ള സന്ദർശനമാണ് ഇത്. തമിഴ്നാട്ടിൽ മുൻ AIADMK മന്ത്രി കാമരാജിന്റെ വീട്ടിലും 49 സ്ഥാപനങ്ങളിലും വിജിലൻസ് റെയ്ഡ്. കള്ളപ്പണം വെളുപ്പിച്ചുവെന്ന ആരോപണത്തിന്റെ അടിസ്ഥാനത്തിലാണ് പരിശോധന. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ന് അരുൺ ജെയ്റ്റ്ലി സ്മാരക പ്രഭാഷണത്തിൽ പങ്കെടുക്കും. ഡൽഹിയിലെ വിജ്ഞാൻ ഭവനിൽ ഇന്ന് വൈകുന്നേരം 6:30 അനുസ്മരണ പരിപാടി. അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡന്റെ കമ്മ്യൂണിക്കേഷൻസ് ഡയറക്ടർ കെയർ ബെഡ്ഫീൽഡ് രാജിവെച്ചു. കുടുംബത്തോടൊപ്പം കൂടുതൽ സമയം ചെലവഴിക്കാൻ വേണ്ടിയാണ് തീരുമാനമെന്നാണ് വിശദീകരണം. ശ്രീലങ്കയിലെ സാമ്പത്തിക പ്രതിസന്ധി എല്ലാവർക്കും മുന്നറിയിപ്പെന്ന് ഐക്യരാഷ്ട്ര സംഘടന. കടുത്ത സാമ്പത്തിക പ്രതിസന്ധി നേരിടുന്ന രാജ്യങ്ങളെ സഹായിക്കാൻ ലോകരാജ്യങ്ങൾ മുന്നോട്ടു വരണമെന്നും ആഹ്വാനം. യുക്രൈനിലേക്ക് കവചിത വാഹനങ്ങൾ അയക്കാനൊരുങ്ങി കാനഡ. റഷ്യ ആക്രമണം ശക്തമാക്കുന്ന സാഹചര്യത്തിലാണ് തീരുമാനം. 39 കവചിത വാഹനങ്ങൾ കൈമാറും. ജനസംഖ്യാ വർധന പ്രോത്സാഹിപ്പിക്കുന്നതിന് ആനുകൂല്യങ്ങൾ പ്രഖ്യാപിച്ചു ചൈന. കൂടുതൽ കുട്ടികളുള്ള സ്ത്രീകൾക്ക് വിദ്യാഭ്യാസ ആനുകൂല്യങ്ങളും ഭവന വായ്പയും അനുവദിച്ചു. അതിർത്തി തർക്കങ്ങൾക്കിടെ മ്യാൻമറിലെ ഗ്രാമത്തിലേക്കുള്ള വൈദ്യുതി വിച്ഛേദിച്ച് ചൈന. 9 മാസത്തേക്കാണ് നിയന്ത്രണം. തങ്ങളുടെ അതിർത്തികൾ പിടിച്ചെടുക്കാനുള്ള നീക്കമെന്ന വിമർശനവുമായി മ്യാൻമർ ഭരണകൂടം. തുർക്കിയിലേക്കുള്ള സർവീസുകൾ പുനരാരംഭിച്ച ഇസ്രായേൽ എയർലൈൻസ്. 15 വർഷങ്ങൾക്ക് ശേഷമാണ് സർവീസുകൾ പുനരാരംഭിക്കുന്നത്. G20 സമ്മേളനത്തിന് ഇന്തോനേഷ്യയിൽ തുടക്കമായി. US സെക്രട്ടറി ഓഫ് സ്റ്റേറ്റ് ആന്റണി ബ്ലിങ്കനും റഷ്യൻ വിദേശകാര്യമന്ത്രി സെർജി ലാവ്റോവും യോഗത്തിൽ പങ്കെടുക്കുന്നു. ജോർജ് ഫ്ലോയ്ഡിനെ കൊലപ്പെടുത്തിയ കേസിൽ US പോലീസ് ഉദ്യോഗസ്ഥന് 21 വർഷം തടവ്. മുൻ മിനിയാപോലീസ് പോലീസ് ഉദ്യോഗസ്ഥൻ ഡെറക് ഷോവിനാണ് കോടതി
ശിക്ഷ വിധിച്ചത്. സ്പെയിനിൽ സാൻ ഫെർമിൻ ഫെസ്റ്റിവലിന്റെ ഭാഗമായി നടന്ന കാളയോട്ടത്തിനിടെ 5 പേർക്ക് പരിക്ക്. 3 വർഷങ്ങൾക്ക് ശേഷമാണ് കാളയോട്ടം സംഘടിപ്പിച്ചത്. ജെയിംസ് വെബ് ടെലിസ്കോപ്പിന്റെ ആദ്യ ചിത്രങ്ങൾ പുറത്തുവിട്ട് നാസ. എല്ലാ ചിത്രങ്ങളും സമൂഹ മാധ്യമങ്ങളിൽ ലഭ്യമാക്കുമെന്നും നാസ. സ്പോർട്സ്. വിംബിൾഡൺ സെമി ഫൈനലിൽ നിന്ന് പിന്മാറി റഫേൽ നദാൽ. തീരുമാനം ഉദരസംബന്ധമായ പരുക്കിനെ തുടർന്ന്. നദാലിന് പരുക്കേറ്റത് ക്വാർട്ടർ ഫൈനൽ മത്സരത്തിനിടെ. വിംബിൾഡൺ ഫൈനലിൽ എത്തുന്ന ആദ്യ അറബ് വനിതയായ ടുണീഷ്യയുടെ ഓൻസ് ജാബർ സെമിയിൽ തകർത്തത് ജർമ്മനിയുടെ തത്ന മരിയെ. ഫൈനലിൽ കസാഖിസ്ഥാന്റെ എലേന റബാക്കിന എതിരാളി. ഇംഗ്ലണ്ടിനെതിരായ പരമ്പരയിലെ ആദ്യ T20യിൽ ഇന്ത്യക്ക് 50 റൺസിന്റെ ജയം. ഇന്ത്യ ഉയർത്തിയ 199 റൺസ് വിജയ ലക്ഷ്യം പിന്തുടർന്ന ഇംഗ്ലണ്ട് 148 റൺസിന് പുറത്തായി. ഹാർദിക് പാണ്ഡ്യ കളിയിലെ താരം. ബംഗ്ലാദേശിനെതിരായ T20 പരമ്പര സ്വന്തമാക്കി വെസ്റ്റ്ഇൻഡീസ്. 2nd T20യിൽ വിൻഡീസിന് 5 വിക്കറ്റ് ജയം. നിക്കോളാസ് പുരാൻ കളിയിലെ താരം. ബെർമിംഗ്ഹാം കോമൺവെൽത്ത് ഗെയിംസിനുള്ള ഇന്ത്യൻ സംഘത്തിന് ഊഷ്മളമായ യാത്രയപ്പ്. അത്ലറ്റിക്സിൽ ഇന്ത്യ 13 മെഡലുകൾ പ്രതീക്ഷിക്കുന്നതായി അത്ലറ്റിക് ഫെഡറേഷൻ ഓഫ് ഇന്ത്യ വൈസ് പ്രസിഡന്റ് അഞ്ജു ബോബി ജോർജ്. ഹോക്കി ടീമിന് മെഡൽ ഉറപ്പെന്ന് മലയാളി താരം PR ശ്രീജേഷ്. തിരുവനന്തപുരം പഴയകുന്നുമ്മേൽ ഗ്രാമപഞ്ചായത്തും കൃഷിവകുപ്പും സംയുക്തമായി ഞാറ്റുവേല ചന്തയും കർഷക സഭയും സംഘടിപ്പിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് കെ രാജേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. കൊല്ലം പുനലൂരിൽ KSRTC ബസ് സ്റ്റാൻഡിൽ സ്ത്രീയെ ശല്യം ചെയ്തെന്ന പരാതി. അന്വേഷിക്കാനെത്തിയ പോലീസ് ഉദ്യോഗസ്ഥന്റെ കൈവിരൽ കടിച്ചു മുറിച്ച് പ്രതി. വിമുക്തഭടനായ അജി ഡാനിയലാണ് അതിക്രമം കാട്ടിയത്. കൊല്ലം പത്തനാപുരം ധനകാര്യ സ്ഥാപനത്തിൽ മോഷണം നടത്തിയ സംഘത്തിലെ ഒരാൾ കൂടി അറസ്റ്റിൽ. പിടിയിലായത് കോന്നി കിഴവള്ളൂർ സ്വദേശി സിജു. കൊല്ലം നരിക്കൽ ബത്തേൽ മാർത്തോമ യുവജന സഖ്യവും കൊട്ടാരക്കര വിജയ ഹോസ്പിറ്റലും സംയുക്തമായി സൗജന്യ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിക്കുന്നു. നാളെ രാവിലെ 9 മണി മുതൽ നരിക്കൽ MTSS UP സ്കൂളിൽ ആണ് ക്യാമ്പ്. ഭാരതീയ ദളിത് കോൺഗ്രസ് പത്തനംതിട്ട ജില്ലാ പ്രസിഡന്റ് PG ദിലീപ് കുമാർ നയിക്കുന്ന അവകാശ സംരക്ഷണ വാഹന പ്രചാരണ ജാഥയ്ക്ക് മല്ലപ്പള്ളിയിൽ സ്വീകരണം നൽകി. UDF തിരുവല്ല മണ്ഡലം ചെയർമാൻ ലാലു തോമസ് ഉദ്ഘാടനം ചെയ്തു. പത്തനംതിട്ട സെയിന്റ് ജോർജ് VHSS അട്ടച്ചാക്കൽ സ്കൂളിൽ വിദ്യാരംഗം കലാവേദിയുടെ ഉദ്ഘാടനം നടന്നു. കലാസ്വാദ പഠന കളരി പദ്ധതിക്കും തുടക്കം കുറിച്ചു. കായംകുളം കൃഷ്ണപുരം കാപ്പിൽ മധ്യവയസ്കനെ വീടിന് സമീപത്തെ കുളത്തിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. കാപ്പിൽ കിഴക്ക് അശ്വതി വീട്ടിൽ 57-കാരനായ ഉണ്ണികൃഷ്ണയാണ് കുളത്തിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. 14-കാരിയായ പെൺകുട്ടിയെ ലൈംഗികമായി അതിക്രമിച്ച കേസിൽ 42-കാരൻ അറസ്റ്റിൽ. പിടിയിലായത് ആലപ്പുഴ കടപ്ര സ്വദേശി നിഷാദ് രാഘവൻ എന്ന കൊച്ചുമോൻ. ആലപ്പുഴ തുറവൂർ മൾട്ടിപർപ്പസ് പള്ളിയറക്കാവ് റോഡ് തകർന്നിട്ട് മാസങ്ങൾ കഴിഞ്ഞിട്ടും അധികാരികൾ തിരിഞ്ഞു നോക്കുന്നില്ലെന്ന പരാതി. അടിയന്തര പ്രാധാന്യമുള്ള മൾട്ടിപർപ്പസ് റോഡിനെ അവഗണിച്ചെന്നും നാട്ടുകാരുടെ ആക്ഷേപം. ആലപ്പുഴ KSRTC പുതിയ ഗ്യാരേജിന്റെ നിർമ്മാണം അന്തിമഘട്ടത്തിൽ. നിർമ്മാണം പുരോഗമിക്കുന്നത് വളവനാട് ജംഗ്ഷന് കിഴക്ക് ഭാഗത്ത് പ്രാഥമികാരോഗ്യ കേന്ദ്രത്തിന് സമീപത്തുള്ള 4 ഏക്കർ സ്ഥലത്ത്. ഇന്ത്യയിൽ പട്ടികവർഗ മാനേജ്മെന്റിൽ പ്രവർത്തനം ആരംഭിച്ച ആദ്യ എയ്ഡഡ് ആർട്സ് ആൻഡ് സയൻസ് കോളേജായ കോട്ടയം മുണ്ടക്കയം ശ്രീ ശബരീഷ കോളേജ് 5ാം വർഷത്തിലേക്ക്. ആഘോഷങ്ങളുടെ ഭാഗമായി 1 വർഷം നീണ്ടുനിൽക്കുന്ന എഡ്യൂക്കേഷണൽ എക്സ്പോ KJ തോമസ് ഉദ്ഘാടനം ചെയ്തു. വായനാ പക്ഷാചരണത്തിന്റെ കോട്ടയം താലൂക്ക് തല സമാപനം കിടങ്ങൂർ PK വനിതാ ലൈബ്രറിയിൽ നടന്നു. ഗ്രന്ഥകാരനും കവിയുമായ SP നമ്പൂതിരി ഉദ്ഘാടനം നിർവഹിച്ചു. കോൺഗ്രസിലെ മാജി തോമസ് തീക്കോയ് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ്. തെരഞ്ഞെടുപ്പ് നടന്നത് കവിതാ രാജു രാജിവെച്ച ഒഴിവിലേക്ക്. കടപ്പളാമറ്റം പഞ്ചായത്തിന്റെ വികസനത്തിൽ മോൺസ് ജോസഫ് MLA അലംഭാവം കാട്ടുന്നുവെന്ന് LDF. പഞ്ചായത്ത് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ സായാഹ്ന ധർണ സംഘടിപ്പിച്ചു. ഇടുക്കി വണ്ടിപ്പെരിയാറിൽ 9 വയസ്സുകാരിയെ പീഡിപ്പിക്കാൻ ശ്രമിച്ച പൂജാരി അറസ്റ്റിൽ. പിടിയിലായത് ആറന്മുള സ്വദേശി വിപിൻ. എറണാകുളം ഇളംകുളത്ത് നഗരമധ്യത്തിലെ വീട്ടിൽ നിന്നും സ്വർണ്ണാഭരണങ്ങൾ മുട്ടിച്ച കേസിലെ പ്രതി അറസ്റ്റിൽ. പിടിയിലായത് രാജസ്ഥാൻ സ്വദേശിയായ ബൽജിത്ത് ബാഗാസി. കഞ്ചാവ് ചെടി നട്ടുവളർത്തിയ കേസിൽ യുവാവ് അറസ്റ്റിൽ. പിടിയിലായത് അസം സ്വദേശി കാസിം അലി. അലങ്കാര മത്സ്യകൃഷിയുടെ ഉൽപ്പാദനവും വിപണനവും പ്രോത്സാഹിപ്പിച്ച് സംസ്ഥാന സർക്കാരിന്റെ കേരള അക്വ വെഞ്ചേഴ്സ് ഇന്റർനാഷണൽ ലിമിറ്റഡ്. പ്രളയത്തിൽ തകർന്ന 6 അക്വാഹബുകൾ നവീകരിച്ചു. തൃശൂർ ചേലക്കര വെട്ടിക്കാട്ടിരിയിൽ വീട്ടുമുറ്റത്ത് പാർക്ക് ചെയ്തിരുന്ന 4 ബൈക്കുകൾ കത്തിച്ചു. പള്ളിഞ്ഞാളിൽ മോഹനന്റെ വീട്ടിലെ ബൈക്കുകളാണ് കത്തിച്ചത്. മോഹനന്റെ ഓട്ടോറിക്ഷയും കത്തിക്കാൻ ശ്രമം നടന്നു. മലപ്പുറം തിരൂരിനടുത്ത് വയലത്തൂർ മച്ചിങ്ങപ്പാറയിൽ നിർമ്മാണത്തിനിടെ കോൺക്രീറ്റ് അടർന്നു വീണ 2 പേർക്ക് പരിക്ക്. നിർമ്മാണത്തിലെ അശ്രദ്ധയാണ് അപകട കാരണമെന്ന് വില്ലേജ് ഓഫീസർ.
മലപ്പുറം വളയംകുളം സംയുക്ത ഈദ്ഗാഹ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഞായറാഴ്ച ഹജ്ജ് പെരുന്നാൾ നമസ്കാരം നടക്കും. എം വി എം സ്കൂൾ മൈതാനിയിൽ നടക്കുന്ന ഈദ്ഗാഹിന് കെ എൻ എം പണ്ഡിതൻ അബ്ദുൽ മജീദ് സുഹരി നേതൃത്വം നൽകും. പോസ്റ്റ് ഓഫീസിനും മൃഗാശുപത്രിക്കും ഭീഷണിയായി നിന്ന വൻമരങ്ങൾ വെട്ടിനീക്കി മലപ്പുറം ജില്ലാ ട്രോമാ കെയർ പെരിന്തൽമണ്ണ സ്റ്റേഷൻ യൂണിറ്റ് വോളണ്ടിയേഴ്സ് സബ് കളക്ടറുടെയും തഹസിൽദാരുടെയും ആവശ്യപ്രകാരമാണ് മരങ്ങൾ വെട്ടിനീക്കിയത്. വായനയുടെ വേരും പൂവും എന്ന പേരിൽ എസ് വൈ എസ് നടത്തുന്ന അക്ഷരസമർപ്പണ പരിപാടിയുടെ സോൺ തല ഉദ്ഘാടനം നടന്നു. എസ് വൈ എസ് ജില്ലാ സെക്രട്ടറി കരുവള്ളി അബ്ദുറഹീം ഉദ്ഘാടനം ചെയ്തു. പബ്ലിക് ലൈബ്രറിയിലേക്ക് എസ് വൈ എസ് നൽകിയ പുസ്തകങ്ങൾ ലൈബ്രറി ഭാരവാഹികൾ ഏറ്റുവാങ്ങി. മലപ്പുറം മേലങ്ങാടി ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ സ്റ്റുഡന്റ് പോലീസ് കേഡറ്റ് യൂണിറ്റ് ആരംഭിച്ചു. അഷ്റഫ് ബടാൻ ഉദ്ഘാടനം നിർവഹിച്ചു. മഴയെ തുടർന്ന് ഒറ്റപ്പെട്ട നിലമ്പൂരിലെ ആദിവാസി കോളനികളിലെ 46 കുടുംബങ്ങൾക്ക് ഭക്ഷ്യക്കിറ്റുകൾ വിതരണം ചെയ്തു. വാണിയമ്പുഴ, ഇരുട്ടുകുത്തി, തരിപ്പപ്പൊട്ടി ആദിവാസി കോളനികളിലെ കുടുംബങ്ങൾക്കാണ് എ യു പി എസ് ഞെട്ടിക്കുളം സ്കൂളിന്റെ നേതൃത്വത്തിൽ കിറ്റുകൾ വിതരണം ചെയ്തത്. 75-കാരിയെ വീടിന് സമീപത്തെ കിണറ്റിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. കോഴിക്കോട് താമരശ്ശേരി ചുങ്കം 3-ാം തോട് മാളുവനെയാണ് വീട്ടുമുറ്റത്തെ കിണറ്റിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. കോഴിക്കോട് ചെറുകുളത്തൂർ പാളത്ത് തെരുവുനായ ശല്യം രൂക്ഷം. കൂട്ടത്തോടെത്തിയ തെരുവുനായകൾ ആടിനെയും കോഴികളെയും ആക്രമിച്ചു. മുതിയേരി മിത്തൽ ഷംനാദിന്റെ ആടിനെയാണ് തെരുവുനായ ആക്രമിച്ചത്. കോഴിക്കോട് ജില്ലയിൽ കനത്ത മഴയെ തുടർന്ന് 9 വീടുകൾ ഭാഗികമായി തകർന്നതായി ദുരന്ത നിവാരണ സെൽ. ആകെ 6 വില്ലേജുകളിലാണ് നാശനഷ്ടങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടത്. കേരള പോലീസ് അസോസിയേഷൻ സംസ്ഥാന സമ്മേളനത്തിന്റെ ഭാഗമായി കണ്ണൂർ റേഞ്ചിലെ പോലീസ് ടീമുകൾക്കായി വോളിബോൾ ടൂർണമെന്റ് സംഘടിപ്പിച്ചു. ഡെപ്യൂട്ടി കമ്മീഷണർ ആമോസ് മാമൻ ഉദ്ഘാടനം ചെയ്തു. കോഴിക്കോട് സിറ്റി ടീം ജേതാക്കളായി. കോഴിക്കോട് ചെക്യാട് പഞ്ചായത്തിലെ ഉമ്മത്തൂരിൽ വീട് തകർന്നു വീണു. ഉമ്മത്തൂർ തയ്യുള്ളത്തിൽ സഫിയുടെ വീടാണ് ഭാഗികമായി തകർന്നത്. വയനാട് വന്യജീവി സങ്കേതത്തിലെ തോൽപ്പെട്ടി റേഞ്ചിൽ പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ നീക്കം ചെയ്തു. തോൽപ്പെട്ടി റേഞ്ച് സ്റ്റാഫ്, ഇ ഡി സി ഗൈഡ് എന്നിവരുടെ സഹായത്തോടെയായിരുന്നു നടപടി. മഴ കനത്തതോടെ വയനാട്ടിൽ ദുരന്ത നിവാരണ പ്രവർത്തനങ്ങൾ ഊർജിതമാക്കി ജില്ലാ ഭരണകൂടം. ദുരന്ത നിവാരണ പ്രവർത്തനങ്ങൾക്കായുള്ള മാർഗനിർദ്ദേശങ്ങൾ പുറപ്പെടുവിച്ച് ജില്ലാ കലക്ടർ. റവന്യൂ, തൊഴിൽ, തദ്ദേശ സ്വയംഭരണ വകുപ്പുകൾ നടപ്പാക്കേണ്ട ക്രമീകരണങ്ങളും നടപടികളും വിശദീകരിച്ചു. ലഹരി വിരുദ്ധ സന്ദേശവുമായി വയനാട് മാനന്തവാടി സെയിന്റ് ജോസഫ് ടി ടി എയിൽ ഒരുക്കിയ മനുഷ്യചെങ്ങല ശ്രദ്ധേയമായി. സ്കൂളിലെ മുഴുവൻ വിദ്യാർത്ഥികളും സ്റ്റാഫ് അംഗങ്ങളും നോ എന്ന അക്ഷരത്തിന്റെ ആകൃതിയിൽ അണിനിരന്നു. ലഹരി ഉപയോഗിക്കില്ലെന്നും ലഹരിക്കെതിരെ പോരാടുമെന്നും പ്രതിജ്ഞയുമെടുത്തു. നാട്ടുകാരെ ദുരിതത്തിലാക്കി വയനാട് കണിയാമ്പറ്റ റോഡിലെ വെള്ളക്കെട്ട്. കമ്പളക്കാട് സഹകരണ ബാങ്കിന് സമീപത്താണ് വെള്ളക്കെട്ട്. വിദ്യാർത്ഥികളടക്കമുള്ള യാത്രക്കാർ ദുരിതത്തിൽ. കണ്ണൂർ കരിവെള്ളൂരിൽ മയക്കുമരുന്നുമായി 2 യുവാക്കൾ പിടിയിൽ. കരിവെള്ളൂർ സ്വദേശികളായ കെ അനൂപ്, പി പി വൈശാഖ് എന്നിവരാണ് പിടിയിലായത്. ഇവർ സഞ്ചരിച്ച കാർ കസ്റ്റഡിയിൽ. മികച്ച മേയർക്കുള്ള തിരുവനന്തപുരം റോട്ടറി ഇന്റർനാഷണൽ അവാർഡ് നേടിയ മേയർ ടി ഒ മോഹനന് കണ്ണൂരിൽ സ്വീകരണം. കൌൺസിലേഴ്സും കോർപ്പറേഷൻ ജീവനക്കാരും ചേർന്നാണ് സ്വീകരണം ഒരുക്കിയത്. കോർപ്പറേഷൻ ഡെപ്യൂട്ടി മേയർ കെ ഷബീന നേതൃത്വം നൽകി. വിദ്യാർത്ഥികളിൽ വായനാശീലം വളർത്താനായി എഴുത്ത് പെട്ടിയുമായി കാസർഗോഡ് ലൈബ്രറി കൌൺസിൽ. തെരഞ്ഞെടുക്കപ്പെട്ട ഗ്രന്ഥശാലകൾക്ക് സമീപം പ്രവർത്തിക്കുന്ന സ്കൂളുകൾക്ക് മുന്നിൽ എഴുത്ത് പെട്ടി സ്ഥാപിച്ചു. കാഞ്ഞങ്ങാട് ജില്ലാ ആശുപത്രിയിൽ 2 ന്യൂറോളജിസ്റ്റുകൾക്ക് നിയമനം. ഡോക്ടർ മീനാകുമാരി, ഡോക്ടർ ജിതേഷ് എന്നിവരാണ് പുതുതായി നിയമിക്കപ്പെട്ടത്. ഡേവിഡ് ഓറസലിന്റെ സംവിധാനത്തിൽ ഒരുങ്ങിയ ഹോളിവുഡ് ചിത്രം ആംസ്റ്റർഡാമിന്റെ ട്രെയിലർ പുറത്തിറങ്ങി. ചിത്രത്തിൽ പ്രധാന വേഷത്തിലെത്തുന്ന താരം ക്രിസ്റ്റ്യൻ ബെയ്ൽ, മാർഗരറ്റ് റോബി, ജോൺ ഡേവിഡ് വാഷിംഗ്ടൺ തുടങ്ങിയവർ. We formed a pact and we swore to protect each other no matter what. Tax the rich. We find ourselves in a situation where we're accused of killing someone, which is not true. Fact check. ഉച്ചഭക്ഷണത്തിനുള്ള തുക ഇനി സ്കൂൾ കുട്ടികളുടെ അക്കൌണ്ടിൽ എത്തുമെന്ന പ്രചാരണം വ്യാജം. കേന്ദ്ര സർക്കാരിന്റെ സഹായത്തോടെ അതത് സംസ്ഥാന വിദ്യാഭ്യാസ വകുപ്പാണ് പദ്ധതിയുടെ മേൽനോട്ടം വഹിക്കുന്നത്. കോവിഡ് സാഹചര്യത്തിൽ കഴിഞ്ഞ വർഷത്തേക്ക് മാത്രം ഇത്തരത്തിലൊരു പദ്ധതി നടപ്പാക്കാൻ ആലോചിച്ചിരുന്നു. ഇത്തവണ സ്കൂൾ തുറന്നതിനാൽ സ്കൂളിൽ നിന്ന് തന്നെയാണ് ഉച്ചഭക്ഷണം നൽകുന്നത്. ലേറ്റസ്റ്റ് ന്യൂസ്.
ഷിൻസോ ആബേക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുവെന്ന് ജാപ്പാൻ പ്രധാനമന്ത്രി ഫുമിയോ കിഷിദ. ഡോക്ടേഴ്സ് അതീവ പരിശ്രമത്തിലെന്നും പ്രധാനമന്ത്രി. ആക്രമണത്തെ അപലപിച്ച് ജപ്പാൻ പ്രധാനമന്ത്രി. തമിഴ്നാട്ടിലെ ചെങ്കൽപ്പെട്ടിൽ വാഹനാപകടത്തിൽ 6 മരണം. നിർത്തിയിട്ട ലോറിയിലേക്ക് ബസ് ഇടിച്ചു കയറുകയായിരുന്നു. 10-ലധികം പേർക്ക് പരിക്കേറ്റു. തോളലിന് പൊട്ടലേറ്റ് ചികിത്സയിലായിരുന്ന RJD നേതാവും ബീഹാർ മുൻ മുഖ്യമന്ത്രിയുമായ ലല്ലുപ്രസാദ് യാദവിന്റെ ആരോഗ്യനിലയിൽ പുരോഗതി. സ്വയം എഴുന്നേറ്റ് നിൽക്കാനാകുമെന്ന് മകൾ മിസ ഭാരതി. വടക്കൻ ഡൽഹിയിൽ കുളിക്കുന്നതിനിടെ 3 പേർ നദിയിൽ മുങ്ങി മരിച്ചു. അപകടം യമുന നദിയിൽ. ഒരാളെ കാണാനില്ല. കോവിഡ് പ്രതിരോധ പ്രവർത്തനങ്ങൾ ഊർജിതമാക്കി ചൈന. മക്കാവുവിലെ കാസിനോ റിസോർട്ടുകളിൽ മെഡിക്കൽ സൌകര്യമൊരുക്കി. ചികിത്സക്കായി വിട്ടു നൽകിയത് 800 മുറികൾ. ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ നിങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.